പാമ്പും കാക്കകളും. ഒരു കാട്ടിൽ വളരെ വലിയൊരു ആൽമരമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കൊമ്പിൽ ഒരു കാക്കക്കൂടുണ്ടായിരുന്നു. ആ കൂട്ടിൽ ഒരു കാക്കയും ഭാര്യയും മൂന്ന് മക്കളുമാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം ഒരു വലിയ പാമ്പ് ആൽമരത്തിൻ്റെ ചോട്ടിലെത്തി. പാമ്പ് ആൽമരത്തിൻ്റെ ചോട്ടിലൊരു മാളം കണ്ടു. ആ മാളത്തിൽ പാമ്പ് തന്നെ താമസം തുടങ്ങി. കാക്കകൾക്ക് പാമ്പിനെ പേടിയായിരുന്നു. അവർ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല പാമ്പ് അവർക്ക് ഇത്രയും അടുത്ത് താമസിക്കുമെന്ന്. കാക്കയുടെ ഭാര്യ പറഞ്ഞു, നോക്കൂ, നമ്മളതിനെ ശല്യപ്പെടുത്തണ്ട. നമ്മളിവിടെ താമസിക്കുന്നു എന്നുള്ളത് അതറിയണ്ട. അറിഞ്ഞാൽ നമുക്ക് തന്നെ ആപത്ത്. ഒരു ദിവസം കാക്കയും ഭാര്യയും ഭക്ഷണം തേടി യാത്രയായി. അപ്പോൾ പാമ്പ് മെല്ലെ ശബ്ദമുണ്ടാക്കാതെ മരത്തിന് മുകളിലേക്ക് കയറി. കാക്കക്കുട്ടികളെ കണ്ടപ്പോൾ പാമ്പ് സന്തോഷത്തോടെ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വിശപ്പടക്കാൻ സ്വാദിഷ്ടമായ ഭക്ഷണമുണ്ടല്ലോ. ആ പാമ്പ് പെട്ടെന്ന് തന്നെ കാക്കക്കുട്ടികളെ കൊന്നു തിന്നു. കാക്കയും പത്നിയും തിരിച്ചു വന്നപ്പോൾ ഞെട്ടിപ്പോയി. കാക്കയുടെ പത്നി സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ എവിടെ പോയി? ഒന്നിനെയും കാണാനില്ല. പാവം കാക്കയുടെ പത്നി വളരെയധികം ദുഃഖിതയായി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദുഷ്ടനായ പാമ്പ് എന്റെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നിട്ടുണ്ടാവും. കാക്കകൾക്ക് വളരെയധികം വിഷമം വന്നു. ആ പാമ്പാണിതിന് കാരണമെന്ന് മനസ്സിലാക്കിയ കാക്കയുടെ പത്നി ഇങ്ങനെ പറഞ്ഞു, വരൂ, നമുക്ക് ഇവിടെ നിന്ന് പോകാം. നമുക്ക് വേറെ ഏതെങ്കിലും മരത്തിൽ പോയി പുതിയ കൂടുണ്ടാക്കി താമസിക്കാം. ഇനി ഇവിടെ നിൽക്കണ്ട. നീ എന്താണ് ഈ പറയുന്നത്? നമ്മൾ ഇവിടെ ഒരുപാട് കാലമായി താമസിക്കുകയല്ലേ? എങ്ങനെയാണ് നമ്മൾ ഈ വീടും സ്ഥലവും ഉപേക്ഷിച്ച് തികച്ചും അപരിചിതമായ മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് പോകുന്നത്? അത് സാധ്യമല്ല. താങ്കൾ പറയുന്നത് ശരിയാണ്, പക്ഷേ കാക്ക കുറേ നേരം ആലോചിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് പാമ്പിനെ കൊല്ലാനുള്ള വഴി കണ്ടുപിടിക്കണം. വരൂ, നമുക്ക് എൻ്റെ കൂട്ടുകാരനായ നായയുടെ അടുത്തേക്ക് പോകാം. അവൻ വളരെ ബുദ്ധിശാലിയാണ്, തീർച്ചയായും അവൻ നമ്മെ സഹായിക്കും. രണ്ട് കാക്കകളും പറന്ന് തങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്തെത്തി. എന്നിട്ട് കാക്ക ഇങ്ങനെ പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ ഞങ്ങളെ ദയവായി സഹായിക്കണം. ഞങ്ങൾ വല്ലാത്തൊരു വിഷമസന്ധിയിൽ പെട്ടിരിക്കുകയാണ്. അവർ ആ നായയോട് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. നീ ഞങ്ങളെ പാമ്പിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ആ വീട് ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണം. നായ കുറച്ചുനേരം ആലോചിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിങ്ങൾ ആ കൂട്ടിൽ ഒരുപാട് കാലമായി താമസിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീട് വിടേണ്ട കാര്യമൊന്നുമില്ല. പേടിക്കാതിരിക്കൂ, എന്റെ കയ്യിൽ പാമ്പിനെ കൊല്ലാൻ നല്ലൊരു സൂത്രമുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമാക്കി തരാം. നിങ്ങൾ ആ കാണുന്ന കൊട്ടാരം ശ്രദ്ധിച്ചോ? ആ, അതിൽ കുറച്ച് രാജകുമാരികൾ താമസിക്കുന്നുണ്ട്. അവർ ദിവസവും രാവിലെ ദാ ആ നദിക്കരയിൽ കുളിക്കാനായി പോകും. അവർ നദിയിൽ കുളിക്കുമ്പോൾ അവരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും കരയിൽ ഊരിവെക്കും. അത് അവരുടെ വേലക്കാരാണ് സംരക്ഷിക്കുന്നത്. നാളെ നിങ്ങൾ രണ്ടുപേരും നദീതീരത്ത് പോകണം. രാജകുമാരികൾ വരുന്നത് കണ്ടാൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണം. രാജകുമാരികൾ കുളിക്കുമ്പോൾ കാക്കച്ചി, നീ അതിൽ നിന്നും ഒരു സ്വർണമാല കൊത്തിയെടുത്ത് പറക്കണം. അപ്പോൾ കാക്കച്ചാരെ, നീ അവൾക്ക് പിന്നാലെ ഉറക്ക ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പറന്നു ചെല്ലണം. വേലക്കാർ സ്വർണമാല എടുത്ത് പറക്കുന്ന നിങ്ങളെ കാണും. അപ്പോൾ അവർ നിങ്ങളുടെ പിന്നാലെ വരും. ആ കാക്കച്ചി, നീ മാലയുമായി ആൽമരത്തിനടുത്തെത്തിയാൽ ആ മാല പാമ്പിന്റെ മാളത്തിലിടണം. എന്നിട്ട് ഒളിച്ചിരുന്ന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടോളൂ. രണ്ട് കാക്കകളും നായയുടെ തന്ത്രം കേട്ട് വളരെ സന്തോഷമായി. അവർ നായയോട് നന്ദിയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറന്നുപോയി. പിറ്റേ ദിവസം കാക്കകൾ അതിരാവിലെ നദിയുടെ തീരത്തെത്തി. രാജകുമാരികൾ തങ്ങളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും അവരുടെ വേലക്കാരെ ഏൽപ്പിച്ച് നദിയിൽ കുളിക്കാനിറങ്ങിയിരുന്നു. കാക്കയുടെ പത്നി പറന്ന് ആഭരണങ്ങളുടെ അടുത്തെത്തി. അതിൽ നിന്നും ഒരു മാല തൻ്റെ കൊക്കിൽ കൊത്തിയെടുത്തുകൊണ്ട് പറക്കാൻ തുടങ്ങി. ആൺകാക്ക ഉറക്കെ ശബ്ദമുണ്ടാക്കി പത്നിയുടെ പിന്നാലെ പറന്നു. വേലക്കാർ മാലയുമായി പറക്കുന്ന കാക്കകളുടെ പിന്നാലെ ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഓടി. കാക്കകൾ വേഗത്തിൽ പറന്നു. വേലക്കാർ കാക്കകളുടെ പിന്നാലെ ഓടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ആ കാക്കകൾ ആൽമരത്തിന്റെ ചുവട്ടിലെത്തി. കാക്കയുടെ പത്നി മാല പാമ്പിന്റെ മാളത്തിലേക്കിട്ടു. വേലക്കാർ ഇതെല്ലാം കണ്ടു. അവർ നീളമുള്ള ഒരു വടിയെടുത്ത് മാല പുറത്തെടുക്കുവാൻ നോക്കി. മാളത്തിനകത്ത് ഉറങ്ങുന്ന പാമ്പിന്റെ മേൽ വടി കൊണ്ടു. അതിന് വളരെയധികം ദേഷ്യം വന്നു.
അത് പുറത്തേക്കിറങ്ങി. പാമ്പിനെ കണ്ട വേലക്കാർ ഞെട്ടി. അവർ തങ്ങളുടെ കയ്യിലുള്ള വടി കൊണ്ട് അതിനെ അടിച്ചുകൊന്നു. എന്നിട്ട് ആ മാലയും എടുത്ത് തിരിച്ചുപോയി. ഇത് കണ്ട കാക്കയും ഭാര്യയും വളരെയധികം സന്തോഷമായി. കാക്കയുടെ ഭാര്യ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ദുഷ്ടനായി ആ പാമ്പ് മരിച്ചു, നമ്മൾ രക്ഷപ്പെട്ടു. അവർ ഒരുപാട് കാലം ആ ആൽമരത്തിൽ സമാധാനത്തോടെ താമസിച്ചു. ഈ കഥയിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം, ബുദ്ധിമാന് ആരെ വേണമെങ്കിലും തോൽപ്പിക്കാൻ കഴിയും എന്നാണ്.